ഈ 25 പേർക്ക് പകരം മറ്റാരോ എക്സാം എഴുതിയിട്ട് ആ എക്സാം ഹൈ മാറി നീറ്റ് എക്സാം. കഷ്ടപ്പെട്ടവർക്ക് എന്ത് വിലയുള്ളത്? ഇത് നമ്മളിപ്പോ അറിയുന്ന ഒരു കഥ മാത്രം. ഇതിന് പിന്നിൽ എത്ര പേര് ഇതുപോലെ തന്നെ എക്സാം വേറെ ആരെങ്കിലൊക്കെ വെച്ച് എഴുതിച്ചിട്ടുണ്ടാവും. റിസൾട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് പബ്ലിഷ് ചെയ്യും. ഈ പാവപ്പെട്ട മക്കളുടെ ഇനിയും കണ്ണീര് കുടിപ്പിക്കാതെ റിസൾട്ട് ഒന്ന് പബ്ലിഷ് ചെയ്യും. അതുവരേക്ക് റിസൾട്ട് നീട്ടിക്കൊണ്ടു പോകണം. ഈ കുട്ടികൾ എന്താ പഠിച്ചത്? ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, അതെ, ഒരേ ഒരു എക്സാം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ട് MBBS എന്ന സ്വപ്നം കാണുന്ന 16 ലക്ഷത്തോളം പേര് എഴുതിയേക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ഏക എക്സാം, നീറ്റ് എക്സാം. അതെ, ഈ നീറ്റ് എക്സാമിന്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. 3 മണിക്കൂർ, ഇത്രയും കാലത്തെ ഹാർഡ് വർക്ക് 3 മണിക്കൂർ കൊണ്ട് എഴുതി തീർക്കേണ്ട എക്സാം. നമ്മുടെ കഷ്ടപ്പാടുകൾ, ഉറക്കമില്ലാത്ത കഷ്ടപ്പാടുകൾക്ക് അന്ത്യം കുറിക്കുന്ന അവസാനത്തെ 3 മണിക്കൂർ. ഈ 3 മണിക്കൂറാണ് നമ്മുടെ റിസൾട്ടിനെ തീരുമാനിക്കുന്നത്. അല്ല, ഈ 3 മണിക്കൂർ അല്ല ഇപ്പൊ മുതൽ നമ്മുടെ റിസൾട്ടിനെ തീരുമാനിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ സത്യം. എന്താണെന്നറിയോ, ഈ ഇന്ത്യ മഹാരാജ്യത്ത്, ഈ ഉത്തർപ്രദേശില് നിങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞു, 25 പേര് കഷ്ടപ്പെട്ട്, ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാം എഴുതുന്ന നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ മക്കളെ എല്ലാവരുടെയും കണ്ണീരാഴ്ത്തിക്കൊണ്ട് ഈ 25 പേർക്ക് പകരം മറ്റാരോ എക്സാം എഴുതിയിട്ട് ആ എക്സാം ഹൈ മാറി നീറ്റ് എക്സാം. ഇവിടെ മറ്റുള്ളവർക്ക് എക്സാം എഴുതാന്നാണെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് എന്ത് വില? നമ്മുടെ എക്സാം മറ്റൊരാൾ വന്നിട്ട് എഴുതിയിട്ട് നമ്മൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സിസ്റ്റം ആണെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് എന്ത് വില? 25 പേര്, ഈ 25 പേരുടെ എക്സാം എഴുതിയിരിക്കുന്നത് മറ്റാരോ. ഇത് ഉത്തർപ്രദേശിലെ പോലീസ് കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെ NTA അയച്ചു കൊടുത്തു. NTAയോട് റിസൾട്ട് കുറച്ച് സമയത്തേക്ക് തടഞ്ഞു വെക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീംകോർട്ട് പറഞ്ഞു NTAയോട് ബാക്കിയെല്ലാം മാറി റിസൾട്ട് പബ്ലിഷ് ചെയ്യാം. നമ്മള് ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ കണ്ടു, ഉറപ്പായിരുന്നു നമുക്ക് റിസൾട്ട് ഇതാ ഈ ഇന്നത്തെ ദിവസത്തിനുള്ളിൽ വരുമെന്ന്. ഈ പ്രതീക്ഷയിൽ എത്രയോ മക്കൾ, 16 ലക്ഷത്തോളം കുട്ടികളും അവരുടെ പാരന്റ്സും അവരുടെ റിലേറ്റീവ്സും എല്ലാവരും കാത്തിരിക്കുക ഈ റിസൾട്ടിന് വേണ്ടിയിട്ട്. ഇത് അറിഞ്ഞിട്ട് വേണം നാളെ എന്തെന്ന് തീരുമാനിക്കാൻ. എനിക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമോ, എനിക്ക് ഏത് കോഴ്സ് കിട്ടും, ഇനി അതല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കോഴ്സിന് പോവേണ്ടി വരുമോ, അതല്ലെങ്കിൽ ഒരു തവണ കൂടെ ഞാൻ ഇതിനു വേണ്ടി ട്രൈ ചെയ്യേണ്ടി വരുമോ, ഇങ്ങനെ 100 ചോദ്യങ്ങളുടെ മുന്നിൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടണമെന്നാണെങ്കിൽ നീറ്റിന്റെ റിസൾട്ട് വരണം. ഈ റിസൾട്ടും പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ. ഇതിന്റെ കൂടെ നമ്മള് ഓർക്കാതെ പോയ ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ ഒരു പെങ്കൊച്ചിന് 670 മുകളിൽ മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിട്ടും ആ പേപ്പറിൽ 90 മാർക്കാണ് കാണുന്നത്. OMR ഷീറ്റ് പബ്ലിഷ് ആയപ്പോഴ് ആ കുട്ടിയുടെ OMR ഷീറ്റ് അല്ല അത്. ഇതിന്റെയൊക്കെ പ്രശ്നം ആരുടെ എടുക്കുന്ന? ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ എഴുതിയിരിക്കുന്ന എക്സാമിനെ ഈ രീതിയിൽ ഒരു വിലയില്ലാതാക്കിയത് NTA അല്ലേ? NTA ഇതുവല്ലോ കാണുന്നുണ്ടോ? NTA ഇതുവല്ലോ അറിയുന്നുണ്ടോ? അറിയാത്തോണ്ടല്ല, അറിഞ്ഞിട്ടും അറിയാത്തായിട്ട് നടിക്കുന്നതാണ്. കഷ്ടപ്പെട്ടവർക്ക് എന്ത് വിലയുള്ളത്? ഇത് നമ്മളിപ്പോ അറിയുന്ന ഒരു കഥ മാത്രം. ഇതിന് പിന്നിൽ എത്ര പേര് ഇതുപോലെ തന്നെ എക്സാം വേറെ ആരെങ്കിലൊക്കെ വെച്ച് എഴുതിച്ചിട്ടുണ്ടാവും? എത്ര പേരുടെ OMR ഷീറ്റ് ഇതുപോലെ മാറിയിട്ടുണ്ടാവും? എക്സാമിനേഷൻ ഹോളിൽ നിന്ന് ഒരു കുട്ടി ഇറങ്ങി പോകുമ്പോൾ ആ കുട്ടിയുടെ OMR ഷീറ്റ് ആ കുട്ടി എഴുതിയതല്ലാതെ മാറ്റി വേറെ OMR ഷീറ്റ് വരുന്നത് എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും? നമ്മൾ അറിയുന്ന ഇതൊക്കെ ആരോട് പറയാം, ആരോട് ചോദിക്കാം? ഇവിടെ കഷ്ടപ്പെടുന്നവന് ഒരു വിലയില്ല. ഇവിടുത്തെ സിസ്റ്റം മാറണം. ഈ സിസ്റ്റം NTA എന്താണ് ഇവിടെ ചെയ്യുന്നത് ഒന്ന് ഓർത്തു നോക്കണം. ഓരോ കാര്യങ്ങളും നമ്മൾ കേട്ടിരുന്നു, ഈ നീറ്റ് എക്സാം കഴിഞ്ഞിട്ട് 2 മാസമാകാൻ പോവാ. 2 മാസത്തിനോട് 50 ദിവസത്തോളമായി, ഇപ്പൊ പോലും റിസൾട്ട് പബ്ലിഷ് ആയിട്ടില്ല. എങ്ങനെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്? ഇപ്പൊ പറയുന്നു MCCയുടെ കൗൺസിലിംഗ് ഇനി നടക്കണമെങ്കിൽ, ഇവിടെ ഓൾറെഡി PG പ്രോബ്ലം വന്ന് നിൽക്കുകയാണ്, PG കൗൺസിലിംഗ് നടന്നിട്ടില്ല. അവിടെ OBC സീറ്റ് സംവരണവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി 16-ാം തീയതിയാണ് പോലും സുപ്രീംകോർട്ട് അതിന്റെ വാദം കേൾക്കും. അതുവരേക്ക് റിസൾട്ട് നീട്ടിക്കൊണ്ടു പോകണം. ഈ കുട്ടികൾ എന്താ പഠിച്ചത്? ഇത്രയും കാലം കഷ്ടപ്പെട്ട്, എനിക്ക് വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞതന്നെ പറഞ്ഞു പോകുന്നത്, എന്താ പറയണ്ടെന്ന് അറിയില്ല. കാരണം അത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലൈഫിൽ കഷ്ടപ്പെട്ടവനെ അതിന്റെ വില അറിയൂ. പലപ്പോഴും സ്വന്തം പാരന്റ്സ് പോലും ചിലപ്പോൾ അത് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടാവും. എല്ലാവരും അല്ലാട്ടോ, വളരെ ചുരുങ്ങിയ ആളുകൾ ചിലപ്പോൾ അത് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടാവും അവരുടെ കഷ്ടപ്പാടുകൾ. ഇത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടും ഈ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നിട്ടും അത് വരാതിരിക്കുമ്പോൾ നെഞ്ചിന്റെ ഉള്ളിൽ ഒരു പകലല്ല, ഒരു പുകച്ചില്ലാതെ. ചില ആളുകളൊക്കെ ഇപ്പോഴും എക്സാം കഴിഞ്ഞിട്ട് കുറെയായി, ഇപ്പോഴും ആ ബുക്ക് മാറ്റി വെച്ചിട്ടില്ല. അവർക്ക് വേണ്ടതുപോലെ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയതിന്റെ വിഷമം കൊണ്ട് പല ആളുകളുടെ ഉള്ളിൽ ഇപ്പോഴും. ഇനി അത് മാത്രം, എക്സാം കഴിഞ്ഞിട്ട് ആ റിസൾട്ട് ഒന്ന് മോശമായി പോകുന്നു കരുതിയിട്ട്
റൂമിനുള്ളിൽ അടച്ചിട്ടിട്ട് ഇപ്പോഴും പുറത്തേക്ക് വരാത്ത കുട്ടികളുണ്ട്. പുറത്ത് മറ്റുള്ളവരോട് ഇടപഴകാതെ ഉള്ളിന്റെ ഉള്ളിൽ മാത്രം ഇരിക്കുന്ന മക്കൾ ഇപ്പോഴുണ്ട്. ഇവർക്കൊക്കെ ഒരു മറുപടി കൊടുക്കണം. റിസൾട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് പബ്ലിഷ് ചെയ്യൂ. ഈ പാവപ്പെട്ട മക്കളുടെ ഇനിയും കണ്ണീര് കുടിപ്പിക്കാതെ റിസൾട്ട് ഒന്ന് പബ്ലിഷ് ചെയ്യൂ. ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്ന അതിനാ. ഈ റിസൾട്ട് എത്ര പെട്ടെന്ന് വരുമോ അത്ര പെട്ടെന്ന് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോകും. എല്ലാവർക്കും തീരുമാനങ്ങൾ എടുക്കണം ലൈഫിൽ. ഇത് മാത്രമല്ല, ഇനിയും മുന്നോട്ടേക്ക് കുറെ വളരാനുണ്ട്. നാളത്തെ ഡോക്ടർമാരാണ് ഇത്. പഠിച്ച് കഷ്ടപ്പെട്ട് ഡോക്ടർമാരാവുന്നതിനിടയിൽ ഇതുപോലെ പഠിക്കാതെ ഒരു നേരത്തെ എന്താണ് കഷ്ടപ്പാടെന്ന് അറിയാതെ ഡോക്ടർമാരാവുന്ന ഇത്ര ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ ഇനി ഒരു കാലത്തും എക്സാം എഴുതാൻ പറ്റാത്ത രീതിയിൽ അവരെ പൊട്ടു. ഈ പാവം മക്കളുടെ മനസ്സറിഞ്ഞിട്ട് അവരുടെ റിസൾട്ട് പെട്ടെന്ന് പബ്ലിഷ് ചെയ്യും. ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ. ഞങ്ങളുടെ കുട്ടികളുടെ സൈഡിൽ നിന്നുകൊണ്ട്, ഞങ്ങളുടെ മക്കളുടെ സൈഡിൽ നിന്നുകൊണ്ട് ഇത് മാത്രമേ പറയാനുള്ളൂ.